ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സെൻറ്റർ മക്ടെക്. നമ്മുടെ വണ്ടി ഞാൻ ശരത്ത് തൃശ്ശൂർ കിട്ടിയോളെ. നമ്മുടെ വണ്ടി ഇതപ്പോൾ സുനിയുടെ വർക്ക്ഷോപ്പിൽ എന്തായി നോക്കാൻ വന്നാട്ടാ. പൊട്ടി വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്നർ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ ഡോറിൻ്റെ ഇന്നർ. കാരണം പൊട്ടി വർക്ക് ചെയ്യുമ്പോൾ ഉറയ്ക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ പെയിൻറ്റ് പൊടി പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഡോറിൻ്റെ ഉൾഭാഗത്തേക്ക് പൊടി പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ പൊടി പോകാനുള്ള ചാൻസ് ഒഴിവാക്കാൻ ഉണ്ടെങ്കിലും അതിനി നമ്മുടെ എയർ അടിച്ച് കഴിഞ്ഞാൽ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അപ്ഡേഷൻ. ഇനിയിപ്പോൾ പുട്ടി ഉരയ്ക്കാണ്ട്, പാച്ച് കെട്ടതൊക്കെ ഉരയ്ക്കാണ്ട്, പിന്നെ പണി കുറച്ചുണ്ട്. എന്തായാലും നമുക്ക് മാർച്ചിൽ ടെസ്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാർച്ചിൽ വേണ്ടിയുള്ള ടെസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ട് പണി ഫെബ്രുവരി 15 നമ്മൾക്ക് തരാമെന്നാണ് സുനേട്ടൻ നമുക്ക് വാക്കാന്നുള്ളത്. എൻ്റെ വീൽ റിമൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇന്നർ പോർഷനുകൾ പെയിൻറ്റിങ് ഈ നിലയ്ക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ സുനേട്ട ഇവിടെ എന്തുട്ടാ അമൾട്ടോൺ അടിക്കുന്നത്? ആദ്യം അടിക്കണത് എന്തുട്ടാ? ആദ്യം അമൾട്ടോ അടിച്ചിട്ട് ഈ ബോഡി കളർ അടിക്കുക. അപ്പോൾ ഇവിടെ തുരുമ്പ് വരാണ്ടിരിക്കാനായിട്ട് ഏറ്റവും ആദ്യം അമൾട്ടോൺ അടിക്കാനുള്ള പരിപാടിയാണ്. അമൾട്ടോൺ അടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഈ വണ്ടിയുടെ ഈ ബോഡി കളറിന് അടിയിലടിക്കാനുള്ള പരിപാടിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ അമൾട്ടോൺ അടിച്ച് കഴിഞ്ഞ് വെച്ചിങ്ങനെ തുരുമ്പ് വരാനുള്ള ചാൻസ് പിന്നെ ഉണ്ടാവില്ല എന്നൊക്കെയാണ് വെപ്പ്. പിന്നെ ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ അനുഭവിച്ചറിയാമൊക്കെ. അപ്പോൾ ഇതാണ് കഥ. അമൾട്ടോൺ ബ്രഷ് കൊണ്ട് അടിക്കുക. ഓക്കെ, ഇതൊക്കെയാണ് കഥ. അമൾട്ടോൺ ബ്രഷ് കൊണ്ടാണ് അടിക്കുക. ബ്രഷ് എന്ന് വെച്ചാൽ അത് കട്ടിക്ക് നിൽക്കണം. അത് കട്ടിക്ക് നിന്ന് ഉണങ്ങാൻ കുറച്ച് സമയം എടുക്കുന്ന പെയിൻ്റാണ് അമൾട്ടോൺ. ഇപ്പോൾ നമുക്കിപ്പോൾ അടിയിൽ തൽക്കാലം ചില ആൾക്കാർ വണ്ടിക്കൊന്ന് അടിഭാഗത്ത് തുരുമ്പുണ്ട് വെച്ചിങ്ങനെ സ്വയം ചെയ്യാവുന്നതാണ്. സീറ്റൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് ഉറച്ച് അമൾട്ടോൺ അടിച്ച് കഴിഞ്ഞാൽ കുറേ കാലം നിൽക്കും. അമൾട്ടോൺ ഒറ്റ കളറാണ് അമൾട്ടോൺ വരല്ലോ. ഒറ്റ കളറാണ് വരല്ലോ, പല കളർ വരില്ലേ? ഈ കളർ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നല്ലേ? അമൾട്ടോൺ അവനവൻ്റെ വണ്ടിയുടെ കളർ ചിലപ്പോൾ കിട്ടാം, പക്ഷെ പല കളർ വരും. പക്ഷേ ഈ കളർ കിട്ടാൻ ബുദ്ധിമുട്ടായ കാരണമാണ് ഞാൻ അവസാനം ഇതിൻ്റെ കോട്ടിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്ഡേഷൻ. നമ്മുടെ ഡോറിൻ്റെ ഉള്ളിലൊക്കെ പെയിൻ്റ് അടിച്ചു. ഇതാണ്. പിന്നെ പുട്ടി വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഈ വണ്ടിയുടെ നമുക്ക് നിങ്ങൾക്ക് തരാനുള്ള അപ്ഡേഷനായിട്ട് ഉള്ളത്. അപ്പോൾ ഇനി പറഞ്ഞ വീഡിയോസൊക്കെ ഞാൻ ഇടാം. വണ്ടിയുടെ വർക്ക് ഈ പറഞ്ഞ മാതിരി പതുക്കെ ഞാൻ ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ക്ലിയർ ആവണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ശരിയെന്ന് വെച്ചിങ്ങനെ.